Manpower planning is the process of including, forecasting, developing, and controlling, by which a firm ensures that it has the right number of people and the right kind of people at the right place at the right time, doing work for which they are economically most useful. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ, ഒരു ഓർഗനൈസേഷനിൽ അവരുടെ ഗോൾ അച്ചീവ് ചെയ്യുന്നതിനായിട്ട് എത്രത്തോളം മാൻ പവർ എന്ന് വെച്ചാൽ എംപ്ലോയീസ് ആണ് അവർക്ക് വേണ്ടത് എന്ന് ഡിറ്റർമൈൻ അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് മാൻ പവർ പ്ലാനിങ് എന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത്. നെക്സ്റ്റ് ഇസ് ഫീച്ചേഴ്സ് ഓഫ് മാൻ പവർ പ്ലാനിങ്. വെൽ ഡിഫൈൻഡ് ഒബ്ജക്റ്റീവ്സ്, ഡിറ്റർമൈനിങ് പേഴ്സണൽ നീഡ്സ്, having manpower inventory, adjusting demand and supply, creating proper work environment. Next is importance of manpower planning. Provide information of manpower needs to reduce labor cost, to provide basis for training, to facilitate the expansion of business, to make possible the optimum utilization of manpower. The second topic is recruitment. According to Edwin B. Philpo, recruitment is the process of searching the candidates for employment and stimulating them to apply for jobs in the organization. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ, ഒരു കമ്പനിയിലേക്ക് ആവശ്യമായിട്ടുള്ള എംപ്ലോയീസിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവരെ ജോബിനായിട്ട് അപ്ലൈ ചെയ്യിപ്പിക്കുന്ന പ്രോസസ്സിനെയാണ് റിക്രൂട്ട്മെൻറ്റ് എന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത്. The third topic is sources of recruitment. Sources of recruitment can be divided into two: internal sources and external sources. Adile internal sources, it involves recruiting candidates within an organization to fill the vacancy. Unlike external sources, companies fill the positions through reference of internal employees or current employees' promotion to higher positions. Internal recruitment can be again classified into three: transfer, promotion, employee referrals or demotion. First one of internal recruitment, transfer. A transfer is a change in job assigned. It does not imply any promotion or demotion, any change in the status and responsibility of employees. Definition of transfer, according to Edwin B. Philpo, transfer is a change in job where the new job is substantially equal to the old in terms of pay, status and responsibilities. The second one is promotion. Definition of promotion, according to Scott and Spiegel, a promotion is a transfer of an employee to a job that pays more money or that enjoys some preferred status. According to Edwin Philpo, a promotion involves a change from one job to another that is better in terms of status and responsibility. And the third one is demotion. Demotion is the downward movement of an employee in the organizational hierarchy with lower status and pay. It is a downgrading process where the employee suffers considerable emotional and financial loss in the form of low rank, power and status, lower pay and poor working. It can be simply explained like it is the downward movement of the employee due to his inefficiency in working. The next one is external sources of recruitment. Definition: the external sources of recruitment means hiring people from outside the organization. In other words, seeking applicants from those who are external to the organization. The next one is the different types of external recruitment: media advertisement, employment exchange, factory gate recruitment, casual callers, campus placement, labor contractors, walk-ins, e-recruiting, management consultants. These are the different types of external recruitment. First one of external sources of recruitment, media advertisement. മീഡിയ അഡ്വർടൈസ്മെൻ്റ് എന്ന് വെച്ചാൽ, ന്യൂസ് പേപ്പർ, ജേർണൽസ് ഇതിലൊക്കെ കൂടെ ജോബ് സീക്കേഴ്സ് കണ്ടിട്ട് ജോബിൻ്റെ വേക്കൻസി ഉണ്ട് എന്നറിഞ്ഞിട്ട്
കമ്പനിയിലേക്ക് വരുന്നതിനെയാണ് മീഡിയ അഡ്വർടൈസ്മെൻ്റ് എന്ന് പറയുന്നത്. സെക്കൻഡ് വൺ എംപ്ലോയ്മെൻ്റ് എക്സ്ചേഞ്ച്. ഇത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു ഓഫീസാണ്. ഈ ഓഫീസിൽ ജോബ് സീക്കേഴ്സിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അവൈലബിൾ ആയിരിക്കും. ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ അവരുടെ നെയിം, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് ഇതെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ കമ്പനീസിന് എംപ്ലോയീസിന് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഓഫീസിൽ വന്ന് ദേ കൻ റെഫർ ആൻഡ് സെലക്ട് എ എംപ്ലോയി. ദി തേർഡ് വൺ ഈസ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്. ഇറ്റ് ഈസ് ഓൾസോ കോൾഡ് ആസ് ഫാക്ടറി ഗേറ്റ് റിക്രൂട്ട്മെൻറ്റ്. ഇതിലെന്താണെന്ന് വെച്ചാൽ കമ്പനി അവരുടെ നോട്ടീസ് ബോർഡിൽ ഇങ്ങനെ ജോബ് വേക്കൻസിനെ കുറിച്ച് ഇടും. അത് കണ്ടിട്ട് ആൾക്കാർ വരുന്നതിനെയാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ഫോർത്ത് വൺ ഇസ് കാഷ്വൽ കോളേഴ്സ്. ഇതിൽ ജോബ് സീക്കേഴ്സ് എന്നിട്ട് ഒരു വെൽ റിനോൺ ആയിട്ടുള്ള ഓർഗനൈസേഷനിലേക്ക് ഡയറക്റ്റായിട്ട് പോവുക അല്ലാന്നുണ്ടെങ്കിൽ മെയിലിലൂടെ അവരുടെ ജോബ് അപ്ലിക്കേഷൻ പോസ്റ്റ് ചെയ്യുക, ഇതിനെയാണ് കാഷ്വൽ കോളേഴ്സ് എന്ന് പറയുന്നത്. ഫിഫ്ത് വൺ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓർ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ്. ഇത് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു ടേം തന്നെ ആയിരിക്കും. ഇതെന്താണെന്ന് വെച്ചാൽ ഓർഗനൈസേഷൻസ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിട്ട് ഒരു ക്ലോസ് കോൺടാക്ട് എപ്പോഴും കീപ്പ് ചെയ്യും. അവിടെ നിന്ന് നല്ല സ്കിൽഡും ടാലൻറ്റഡുമായിട്ടുള്ള സ്റ്റുഡൻസിനെ സെലക്ട് ചെയ്ത് പോകുന്നതിനെയാണ് ക്യാമ്പസ് പ്ലേസ്മെൻ്റ് എന്ന് പറയുന്നത്. സിക്സ്ത് വൺ ലേബർ കോൺട്രാക്ടേഴ്സ് ആണ്. കോൺട്രാക്ടേഴ്സിൻ്റെ മെയിൻ അഗ്രിമെൻ്റ് എന്ന് വെച്ചാൽ ഫേംസിലേക്ക് വർക്കേഴ്സിന് സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. സോ ഈ കോൺട്രാക്ടേഴ്സ് എപ്പോഴും ജോബ് സീക്കേഴ്സുമായിട്ട് കൂടുതൽ ക്ലോസ് കോൺടാക്റ്റ് ഉണ്ടാവും ആൻഡ് ആവശ്യം വരുമ്പോൾ ഫേംസിലേക്ക് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. സെവൻത് വൺ വോക്കിൻസ്. ഇതൊരു ഡയറക്റ്റ് ഫോം ഓഫ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഇറ്റ് ഈസ് സിമിലർ ടു ഇൻ്റർവ്യൂ. കാരണം ഡേറ്റ്, വെന്യൂ, ടൈം എല്ലാം ജോബ് സീക്കേഴ്സിന് അലോട്ട് ചെയ്തിട്ടുണ്ടാവും. ആ ടൈമിൽ അവർ ഡയറക്റ്റായിട്ട് കമ്പനിയിലോട്ട് പോവുകയാണ് വേണ്ടത്. എയ്ത്ത് വൺ ഇ റിക്രൂട്ടിംഗ്. ജോബ് സീക്കേഴ്സിനെ ഓൺലൈൻ വഴി കണ്ടെത്തുന്നതിനെയാണ് ഇ റിക്രൂട്ടിംഗ് എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഒരുപാട് ഓൺലൈൻ ജോബ് പോർട്ടൽസ് അവൈലബിൾ ആണ്. ഇതിലൂടെ ജോബ് സീക്കേഴ്സ് അവരുടെ റെസ്യൂം അപ്ലോഡ് ചെയ്തിട്ട് ജോലി കിട്ടുന്നതിനെയാണ് ഇ റിക്രൂട്ടിംഗ് എന്ന് പറയുന്നത്. നയൻത് വൺ മാനേജ്മെൻറ്റ് കൺസൾട്ടൻസ്. കുറേ പ്രൈവറ്റ് മാനേജ്മെൻറ്റ്സ് ഉണ്ട്. ഇവരുടെ കയ്യിൽ എപ്പോഴും ജോബ് സീക്കേഴ്സിനെ കുറിച്ചുള്ള കുറേ ഡാറ്റാസ് ഉണ്ടാവും. ഡാറ്റാസ് എന്ന് പറഞ്ഞാൽ ക്വാളിഫിക്കേഷൻ, അവരുടെ എഡ്യൂക്കേഷൻ, എക്സ്പീരിയൻസ് ഇതെല്ലാം ഉണ്ടാവും. സോ ഇപ്പോൾ ഇൻകേസ് ഏതെങ്കിലും ഒരു കമ്പനീസിലേക്ക് എംപ്ലോയീസിനെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ദ യൂസ് ടു ഷെയർ ദീസ് ഡീറ്റെയിൽസ് ഓഫ് ജോബ് സീക്കേഴ്സ്. നെക്സ്റ്റ് ഇസ് മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് ഓഫ് ഇൻറ്റേർണൽ റിക്രൂട്ട്മെൻറ്റ്. മെറിറ്റ്സ്: എംപ്ലോയി മോട്ടിവേഷൻ, എംപ്ലോയീസ് ലോയാലിറ്റി, കോസ്റ്റ് എഫക്റ്റീവ്നെസ്, സിംപ്ലിഫൈഡ് പ്രോസസ്, റിലയബിലിറ്റി, ടൈം സേവിങ്. ഡിമെറിറ്റ്സ്: ലാക്ക് ഓഫ് ഫ്രഷ് ടാലൻറ്റ്, എൻകറേജസ് ഫേവറിറ്റിസം, ലിമിറ്റഡ് സ്കോപ്പ്, റൈസസ് കോൺഫ്ലിക്ട്സ്. നെക്സ്റ്റ് ഇസ് അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് ഓഫ് എക്സ്റ്റേർണൽ റിക്രൂട്ടിംഗ്. അഡ്വാൻറ്റേജസ്: ന്യൂ ഐഡിയാസ്, സ്പാർക്ക്, ക്യാൻ ഹാൻഡിൽ റാപ്പിഡ് ഗ്രോത്ത്, ഗെറ്റ് പീപ്പിൾ വിത്ത് അപ്ഡേറ്റഡ് നോളജ്, എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ്, ഷേക്ക് അപ്പ് ദ ഓർഗനൈസേഷൻ. ഡിസഡ്വാൻറ്റേജസ്: എക്സ്പെൻസീവ്, ടൈം കൺസ്യൂമിംഗ്, ഹയറിംഗ് മിസ്റ്റേക്ക്, റെഡ്യൂസസ് പ്രൊമോഷൻ ഓപ്പർച്യൂണിറ്റീസ്.